നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നോൺ വെജ് കഴിക്കുന്നവർ ഇഷ്ടവിഭവമായ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ ബിരിയാണി തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 1 കിലോയോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണി തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി. പിന്നെ നമ്മൾ ഈ പൊടികളൊക്കെ മസാല ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചിക്കനിൽ ജസ്റ്റ് ആ മസാല ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി മാത്രം അത്രയും ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി 1 ടീസ്പൂണോളം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണോളം നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് മിക്സ് ചെയ്യണതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ചിക്കൻ്റെ പീസുകളിലെല്ലാം മസാല നന്നായിട്ട് പിടിക്കണം. അതുവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ ചിക്കൻ്റെ പീസിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ മസാലയെല്ലാം ചിക്കൻ്റെ പീസിൽ നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് 1 മണിക്കൂറോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതാകുമ്പോൾ ചിക്കൻ്റെ കഷ്ണത്തിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള റൈസ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 2 കപ്പോളം ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. റൈസ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ അരി കുതിർക്കാനായിട്ട് വെക്കാം. അരി ഇവിടെ ഇരുന്നൊന്ന് കുതിർന്ന് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കാം. അതിനാദ്യമായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 4 മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ പകുതി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനിയിപ്പോൾ ഓയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അതിന് പകരം നമുക്ക് ഡാൽഡ ആണെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 പ്രാവശ്യമായിട്ടാണ് സവാള ഫ്രൈ ചെയ്തെടുക്കുന്നത്. സവാള നമ്മൾ സ്ലൈസ് ചെയ്തെടുക്കുമ്പോൾ എല്ലാം ഒരേ തിക്നെസ്സിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ ചിലത് നന്നായിട്ട് ഫ്രൈ ആകുകയും ബാക്കിയുള്ളത് ഫ്രൈ ആകാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. സവാള ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ തന്നെ കോരിയെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ തന്നെ തീ മീഡിയം ഫ്ലെയിമിലിട്ട് കോരിയെടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതേ എണ്ണയിൽ തന്നെ കാഷ്യൂനട്ടും കിസ്മിസും ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ എണ്ണയിൽ ഫ്രൈ ചെയ്തില്ലെങ്കിൽ അതിന് പകരം നെയ്യിൽ ഫ്രൈ ചെയ്തെടുത്താലും മതി. അപ്പം ഞാനിപ്പോൾ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് സ്പൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ജാതിപത്രി ഒരെണ്ണം വേണ്ട, ഒരെണ്ണത്തിൻ്റെ പകുതി മതിയാവും. പിന്നെ ഒരു 5 കറയാമ്പും എടുത്തിട്ടുണ്ട്. 2 കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. കറുവപ്പട്ട ചെറിയ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇത് പിന്നെ സർവ്വസുഗന്ധിയുടെ ഇലയാണ്, അത് 2 എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ എടുത്താൽ മതി. പിന്നെ ഞാനൊരു ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്ക ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് വേണം എടുക്കാനായിട്ട്, എന്നാലേ കറക്റ്റ് ആ ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ. ചിക്കൻ റെഡിയാക്കി എടുക്കാനായിട്ട് നമ്മൾ നേരത്തെ സവാള വറുത്ത് വെച്ചിരുന്ന എണ്ണയിലേക്ക് തന്നെ സ്പൈസസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 15 സെക്കൻഡ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. സവാള വറുത്ത എണ്ണയാകുമ്പോൾ തന്നെ അതിൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആ എണ്ണ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചെറുതായിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന സവാളയുടെ ബാലൻസ് ആണിത്. 2 മീഡിയം സൈസ് സവാളയുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഗോൾഡൻ കളർ ആവണം എന്നില്ല, സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതാണ് നല്ലത്.
ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. തക്കാളി പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്താൽ മതി. ഞാനിപ്പോൾ സവാളയുടെ ഒപ്പം തന്നെ ചേർക്കുന്നുണ്ട്. അതാകുമ്പോൾ നന്നായിട്ട് വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഒരുപാട് വഴന്ന് പോകണ്ടെങ്കിൽ നിങ്ങൾ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ശരിക്കും നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. ഇപ്പോൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടി. എരിവ് കൂടുതൽ വേണമെന്നാണെങ്കിൽ 2 ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ക്രഷ് ചെയ്തെടുത്ത കുരുമുളക്, അല്ലെങ്കിൽ കുരുമുളക് പൊടിയാണേലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു പ്രധാനപ്പെട്ട സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് കുറച്ചെടുത്തതാണ്. ഇത് കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് മസാലയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച സവാള മസാലയുടെ കൂടെ ചേർത്ത് കഴിയുമ്പോൾ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക രുചിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യരുതേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മസാലയൊക്കെ ചിക്കനിലും ശരിക്കും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങനീര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു 1/4 കപ്പോളം നല്ല ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. ബെല്ലൈക്കണിലെ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ചിക്കൻ വേകുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ചെറിയ കഷ്ണം കറുവപ്പട്ട, പിന്നെ ഒരു 4 കറയാമ്പൂ, പിന്നെ ഒരു സർവ്വസുഗന്ധിയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്ക വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ നാരങ്ങ നീര്, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ സവാള ഫ്രൈ ചെയ്ത് ബാക്കി വെച്ച ഓയിലാണ്. ഈ ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിയിട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ അരിയിട്ട് കൊടുക്കാവുള്ളൂ. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ അരമണിക്കൂർ കുതിർത്തിയ ശേഷം ഡ്രെയിൻ ചെയ്ത് വെച്ച അരി ഇട്ട് കൊടുക്കാം. അരി നമ്മൾ കുതിർക്കാനായിട്ട് വെക്കുമ്പോൾ മാക്സിമം അരമണിക്കൂറേ വെക്കാവുള്ളൂ. അതിൽ കൂടുതൽ വെക്കരുത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ റൈസ് വേകുമ്പോൾ വെള്ളം വാർത്താണ് എടുക്കാറുള്ളത്. ഇനി നിങ്ങൾ വെള്ളം വറ്റിച്ചാണ് എടുക്കുന്നതെങ്കിൽ അത് കണക്കാക്കി വേണം വെള്ളം വെക്കാൻ. അതായത് 2 ഗ്ലാസ് അരിക്ക് 2.25 ഗ്ലാസ് വെള്ളം, അതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ അതനുസരിച്ച് വേണം വെക്കാനായിട്ട്. ഇനിയിപ്പോൾ അരി ഒന്ന് വെന്ത് വരട്ടെ. വെള്ളം നന്നായിട്ട് തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം മീഡിയം ഫ്ലെയിമിലും ഇട്ട് വേണം അരി ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ചിക്കൻ റെഡിയായോ എന്ന് നോക്കാം. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒരുപാട് വറ്റിച്ച് കളയണ്ട. ഇനി എന്തെങ്കിലും കാരണവശാൽ വെള്ളം വറ്റിപ്പോവുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് ഗ്രേവി ആയിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഗ്രേവി കുറച്ചാണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ദം ചെയ്യാനുള്ള പരിപാടി നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ദം ചെയ്യാനായിട്ട് എപ്പോഴും അടികട്ടിയുള്ള പാത്രം വേണം എടുക്കാനായിട്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്ക് മസാലയെല്ലാം ഈ പാത്രത്തിൻ്റെ താഴ്ഭാഗത്തായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. ഇനി ഈ മസാലയുടെ മുകൾ ഭാഗത്തായിട്ട് ഒരു പിടിയോളം പുതിനയില നമുക്കൊന്ന് വിതറി കൊടുക്കാം. പുതിനയില ഇട്ട് കൊടുക്കുമ്പോൾ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന റൈസിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. റൈസ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കാം. അതുപോലെ തന്നെ കാഷ്നട്ടും കിസ്മിസും ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് വിതറി കൊടുക്കണം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടി എല്ലാ ഭാഗത്തുമായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബിരിയാണിക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിങ്ങനെ അല്ലെങ്കിൽ കളറിന് വേണ്ടിയിട്ട് ചൂട് പാലിൽ കുറച്ച് കുങ്കുമപ്പൂ മിക്സ് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി, അല്ലെങ്കിൽ യെല്ലോ കളറിലെ ഫുഡ് കളർ ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഞാനിവിടെ 2 ലെയറായിട്ടാണ് ബിരിയാണി ദം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അടുത്ത ലെയറും കൂടി റെഡിയാക്കി എടുക്കാം. ഇപ്പം ഞാൻ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ദം ചെയ്യാം. അതിനായിട്ട് നമ്മുടെ സ്റ്റൗവിൻ്റെ ഏറ്റവും ചെറിയ ബർണറിൽ വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കണം. അതിനായിട്ട് പാത്രത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് കൈ വെച്ച് നോക്കുക. അപ്പോൾ നന്നായിട്ട് ചൂട് വരുമ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ദം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.